ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ആത്മഭാവങ്ങളെ, പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ കഥ രുദ്രന്റെ ജനനം. പ്രിയരെ, കൽപ്പത്തിന്റെ തുടക്കത്തിൽ ബ്രഹ്മാവ് ധ്യാനിക്കുകയായിരുന്നു. തന്നെ പോലുള്ള ഒരു പുത്രനുണ്ടാകാനായിരുന്നു ദേവൻ ധ്യാനിച്ചത്. ധ്യാനം ഉച്ചകോടിയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മടിയിൽ കടും നീലനിറത്തിലുള്ള ഒരു ബാലൻ ആവിർഭവിച്ചു. ജനിച്ചയുടൻ തന്നെ ഉറക്കെ കരഞ്ഞുകൊണ്ട് ആ കുമാരൻ അങ്ങുമിങ്ങും ഓടാൻ തുടങ്ങി. ബാലന്റെ കരച്ചിൽ കണ്ട്, നീ എന്തിനാണ് കരയുന്നത് എന്ന് ബ്രഹ്മദേവൻ ചോദിച്ചു. എനിക്ക് ഉചിതമായ പേര് നൽകണം എന്നവൻ ബ്രഹ്മദേവനോട് ആവശ്യപ്പെട്ടു. ദേവൻ പറഞ്ഞു, അല്ലയോ ബാല, നിനക്ക് രുദ്രൻ എന്ന് ഞാൻ പേര് നൽകുന്നു. നീ കരയാതിരിക്കുക. ബ്രഹ്മദേവന്റെ വാക്കുകൾ ബാലനെ അനുനയിപ്പിക്കാൻ സാധിച്ചില്ല. അവൻ പിന്നെയും കരയാൻ തുടങ്ങി. 7 പ്രാവശ്യം അവൻ കരഞ്ഞു. ഓരോ കരച്ചിലിനിടയിലും ബ്രഹ്മദേവൻ അവനെ സ്വാന്തനിപ്പിച്ച് ഭവൻ, ശർവൻ, ഈശാനൻ, പശുപതി, ഭീമൻ, ഉഗ്രൻ, മഹാദേവൻ എന്നീ 7 പേരുകൾ നൽകി. ഇത്രയും പേരുകൾ ലഭിച്ചിട്ടും കുമാരന്റെ മുഖം തെളിഞ്ഞില്ല. അതിനാൽ ബ്രഹ്മദേവൻ അന്വേഷിച്ചു, ദേവ, അങ്ങയ്ക്ക് ഞാൻ ഇത്രയും പേരുകൾ നൽകിയിട്ടും കരച്ചിൽ തുടരുന്നതിന്റെ അർത്ഥമെന്ത്? കുമാരൻ പറഞ്ഞു, ബ്രഹ്മദേവ, അവിടുന്ന് എനിക്ക് പേര് നൽകി, എന്നാൽ എനിക്ക് സ്ഥാനവും പത്നിമാരെയും പുത്രന്മാരെയും പ്രദാനം ചെയ്തില്ല. രുദ്രന്റെ ആവശ്യം ന്യായമാണെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ സൂര്യൻ, ജലം, ഭൂമി, വായു, അഗ്നി, ആകാശം, ദീക്ഷ കൈക്കൊണ്ട ബ്രാഹ്മണൻ, ചന്ദ്രൻ എന്നിവരെ ക്രമത്തിൽ സ്ഥാനങ്ങളും മൂർത്തികളുമായി കൽപ്പിച്ചു. സുഖർച്ചല, ഉഷ, വികേശി, ശിവ, സ്വാഹ, ദിശ, ദീക്ഷ, രോഹിണി എന്നിവരെ അവരുടെ പത്നിമാരായും നിശ്ചയിച്ചു. ഈ മൂർത്തികളുടെ പുത്രന്മാരാണ് ശനൈശ്ചരൻ, ശുക്രൻ, ലോഹിതാംഗൻ, മനോജവൻ, സ്കന്ദൻ, സർഗൻ, സന്താനൻ, ബുധൻ എന്നിവർ. പേര്, സ്ഥാനം, പുത്രന്മാർ എന്നിവ ലഭിച്ചു കഴിഞ്ഞപ്പോൾ രുദ്രൻ ബ്രഹ്മദേവനോട് അപേക്ഷിച്ചു, ബ്രഹ്മദേവ, എന്റെ 7 മൂർത്തികൾക്കും സ്ഥാനവും പത്നിമാരും പുത്രന്മാരും നിശ്ചയിക്കപ്പെട്ടു. എനിക്ക് ആരാണ് പത്നിയായിത്തീരുന്നത്? രുദ്രന്റെ ചോദ്യത്തിന് മറുപടിയായി ബ്രഹ്മദേവൻ അറിയിച്ചു, എന്റെ പ്രജാപതികളിൽ ഒന്നാമനാണ് ദക്ഷൻ. അദ്ദേഹത്തിന് സതി എന്ന പേരോടുകൂടിയ ഒരു പുത്രി ജനിക്കും. ആ കുമാരിയെ ദേവൻ വധുവാക്കുക. ബ്രഹ്മദേവന്റെ ഇംഗിതം അനുസരിച്ച് രുദ്രൻ ദക്ഷ പ്രജാപതിയുടെ പുത്രിയായ സതിയെ തന്റെ ഭാര്യയാക്കി. സ്നേഹപൂർവം, രഞ്ജൻ, കയനാടത്ത്.